എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഈച്ച ശല്യം നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ കുറയ്ക്കാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടി നമുക്കൊരു സാധനം നമുക്ക് വേണം. അത് നമ്മൾ മാർക്കറ്റിലൊക്കെ അല്ലെങ്കിൽ ചെറിയ കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന് വെറും 10 രൂപയുള്ളൂ ഇതിൻ്റെ വില എന്ന് പറയുന്നുണ്ട്. MRP 10 രൂപയുള്ളൂ ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ജസ്റ്റ് ഇത് ക്വിക്ക് ട്രാപ്പ് എന്നാണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈച്ചേനെ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകം ജസ്റ്റ് ഒരു പശയാണ്, ഫുൾ പശയാണ്. നമ്മുടെ കൈ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ അടുത്ത് നിന്ന് ഇത് മാറ്റി വെക്കാനെല്ലാം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഈച്ചേനെ നമ്മൾ പെട്ടെന്ന് തുരത്തുന്ന ഒരു സംഭവം. ഇത് ജസ്റ്റ് ഒരു ബോർഡ് പോലത്തെ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ നമുക്ക് പ്രിക്വേഷൻസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്രിക്വേഷൻസ്, അതുപോലെ തന്നെ ഡയറക്ഷൻസ് ഫോർ യൂസ് ചെയ്യാൻ പറ്റിയ പല ഫീച്ചേഴ്സ്, പല കാര്യങ്ങളും കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഇമേജസൊക്കെ താഴെ ഇങ്ങനെ അതിൻ്റെ താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഈ വീട്ടിൽ ഈച്ച ശല്യം കുറച്ചത് ഞങ്ങൾ എങ്ങനെയാണ് കാണിച്ചത്. ഞങ്ങളിത് ഉപയോഗിച്ച് ഞങ്ങളുടെ ഈച്ചയുടെ ശല്യം ഞങ്ങൾ കുറച്ചങ്ങനെ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ വീഡിയോ കാണിച്ചു തരാം ലൈവായിട്ട്. ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ ഈ ബോർഡ് തന്നെയാണ് ഞങ്ങൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ ഈ സാധനം? ഇത് നമ്മൾ ജസ്റ്റ് ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഇതുണ്ടോ, അത് ഞങ്ങളിത് വെച്ച ശേഷം കഴിയുമ്പോഴത്തേനും വന്ന ഈച്ചകളെല്ലാം വന്ന് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അപ്പം ആ ഇവിടുത്തെ ഈച്ചകളെല്ലാം കുറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് ഈച്ചകളൊന്നും ജസ്റ്റ് ചത്തിട്ടൊന്നുമില്ല, അനങ്ങുന്നൊക്കെയുണ്ട്. നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നല്ലപോലെ അനങ്ങുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ഈ വീട്ടിൽ ഏറ്റവും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് എല്ലാ മാർക്കറ്റിലും നമുക്കിത് അവൈലബിൾ ആണ്. 10 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു 10 രൂപ നമ്മൾ മാറ്റി വെച്ച് നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈച്ച മാത്രമല്ല, ഉറുമ്പ്, മറ്റ് പാറ്റകൾ, എന്ത് സാധനം ആയിക്കോട്ടെ അതെല്ലാം നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും ഇതുപോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. ടാറ്റാ, ബൈ ബൈ.